യുദ്ധത്തിന്റെയും വംശീയതയുടെയും തീവ്രത നമുക്ക് കാണിച്ചു തരുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് ജൂത കുട്ടികളുടെ കണ്ണുകളിലൂടെ നിഷ്കളങ്കമായി അതിന്റെ ഭീകരത കാണിച്ചു തരുന്ന ഒരു ഫ്രഞ്ച് സിനിമയാണ് ക്രിസ്ത്യൻ ദുഗോയ് സംവിധാനം ചെയ്ത് 2017 പുറത്തിറക്കിയ എ ബാഗ് ഓഫ് മാർബിൾസ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാസികളുടെ അധീനതയിലുണ്ടായിരുന്ന ഫ്രാൻസിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി തുടർച്ചയായി നാസിപ്പടയുടെ വേട്ടയാടലുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന രണ്ട് ജൂത ബാലന്മാരുടെ കഥയാണ് സിനിമ പറയുന്നത്. കണ്ണീരോടെയല്ലാതെ നിങ്ങൾക്ക് ഈ സിനിമ കണ്ടു തീർക്കാനാകില്ല. 1944 ആഗസ്റ്റിലാണ് ഈ സിനിമ തുടങ്ങുന്നത്. വിജനമായ നഗരപ്രദേശത്തിലൂടെ ഒഴിഞ്ഞ കാറുകൾ കരികി ചേർന്ന് നമ്മുടെ നായകൻ കുഞ്ഞു ജോസഫ് സാവധാനം നടന്നു വരികയാണ്. സ്വതന്ത്രത്തോടെ പറക്കുന്ന പറവകളുടെയും വളരെ ശാന്തമായി ഒഴുകുന്ന വെള്ളത്തിൻ്റെയും ശബ്ദം പശ്ചാത്തലമായിട്ടുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം ജോസഫ് അവൻ ജനിച്ച നാട് നോക്കി കാണുകയാണ്. അവൻ കളിച്ചു നടന്ന വഴികളെല്ലാം അതുപോലെ തന്നെയുണ്ടെന്നും എന്നാൽ വളരെ ചെറുതായി പോയിരിക്കുന്നുവെന്നും അവൻ ആത്മകഥം പറയുന്നുണ്ട്. ഒരുപക്ഷെ താൻ വളർന്നതുകൊണ്ടാവാം ഈ മാറ്റമെന്നും അവൻ കരുതുന്നു. ശേഷം ജോസഫ് തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ഗോളി എടുക്കുന്നു. സിനിമയിലുടനീളം ഈ ഗോളി അവനോടൊപ്പം തന്നെയുണ്ട്. ഏകദേശം 2.5 വർഷം മുമ്പ് നടന്ന ഒരു സംഭവ കഥ അവൻ ഓർമ്മിക്കുകയാണ് പിന്നീട്. ഒരു ശൈത്യകാലം, മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുകയാണ് ആ നഗരം. ജോയും അവന്റെ ചേട്ടൻ മാർക്കോസും കൂടി സ്കൂളിലേക്കുള്ള വഴിക്കിടയിൽ ഗോളി എറിഞ്ഞ് കളിക്കുകയാണ്. ഉന്നം തെറ്റി കളിയിൽ തോറ്റ ജോസഫിനെ മാർക്കോസ് കളിയാക്കുന്നു. പരസ്പരം തല്ലുകൂടി ആടിയാടി അവരിരുവരും സ്കൂളിലേക്ക് നടക്കുന്നു. മഞ്ഞുകൊണ്ട് മൂടി അതിസുന്ദരമാണ് ആ നഗരം. സ്കൂൾ ബെൽ മുഴങ്ങുന്നു. ക്ലാസ്സിൽ ജോസഫിന്റെ ടീച്ചർ ഹിറ്റ്ലറുടെ മുന്നേറ്റത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. ജോസഫാണെങ്കിൽ ക്ലാസ് മുറിയിൽ തൂക്കിയിട്ടിരിക്കുന്ന സോളാർ സിസ്റ്റത്തിൽ കണ്ണും നട്ടിരിക്കുന്നു. മറ്റു കുട്ടികളും പല കോമാളിത്തരങ്ങളും ചെയ്തുകൊണ്ടാണ് ക്ലാസ്സിലിരിക്കുന്നത്. ക്ലാസ് കഴിഞ്ഞ് ചേട്ടനും അനിയനും കൂടി നേരെ അവരുടെ പപ്പ റോമൻ നടത്തുന്ന സെലൂണിലേക്ക് പോകുന്നു. അപ്പോൾ അതുവഴി രണ്ട് നാസി പട്ടാളക്കാർ പോകുന്നുണ്ട്. ജൂതന്മാരെ ശത്രുക്കളായി കാണുന്ന നാസികൾക്ക് ജൂതന്മാരെ കാണുന്നത് തന്നെ വെറുപ്പും ദേഷ്യവുമാണ്. പപ്പയുടെ സലൂണിന്റെ മുൻപിൽ ജൂതന്മാരുടെ കട എന്നെഴുതിയ ഒരു ബോർഡുണ്ട്. ജോയും മാർക്കോസും കൂടി ആ ബോർഡിനെ മറയ്ക്കുന്നു. നാസി പട്ടാളക്കാർ അത് ക്രിസ്ത്യാനികളുടെ സലൂൺ ആയിരിക്കുമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആ കടയിലേക്ക് മുടി വെട്ടാനായി കയറിപ്പോകുന്നു. ആ കടയിലുള്ള മറ്റു ജൂതന്മാർക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. അവർ പിറുപിറുക്കുന്നത് പപ്പ കാര്യമാക്കാതെ അവരുടെ മുടി വെട്ടുന്നു. പതിവ് പോലെ ആ നാസി പട്ടാളക്കാർ ജൂതവിരുദ്ധ പരാമർശങ്ങൾ അയച്ചുവിടുന്നുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് കാരണക്കാർ ജൂതന്മാരാണെന്ന് അവർ പറയുന്നു. അപ്പോഴൊന്നും പറയാതിരുന്ന റോമൻ അവസാനം പൈസ കൈമാറുമ്പോൾ ഇത് ഒരു ജൂതക്കടയാണെന്നും ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും തന്നെ ജൂതന്മാരാണെന്നും പറയുന്നതോടെ ആ പട്ടാളക്കാരുടെ ഭാവം മാറുന്നു. ദേഷ്യപ്പെട്ട് അവർ ഇറങ്ങിപ്പോകുന്നു. വളരെ സന്തുഷ്ട കുടുംബമാണ് റോമന്റേത്. അദ്ദേഹത്തിന് 4 മക്കളാണ്. മൂത്ത രണ്ടുപേർ അദ്ദേഹത്തോടൊപ്പം സലൂണിൽ ജോലി ചെയ്യുന്നു. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുകയാണ് ജോയും മാർക്കോസും. കിടക്കയിൽ കിടന്ന് തലയിണയെറിഞ്ഞ് തല്ലുകൂടുന്ന അവരുടെ അടുത്തേക്ക് അമ്മ അന്ന വരികയും, ഇന്ന് നിങ്ങൾ രണ്ടും ചെയ്തതുപോലെ ഒരിക്കലും ചെയ്യരുത്, ജർമ്മൻ പട്ടാളക്കാർ വിനോദത്തിന് വന്നതല്ല ഇവിടെയെന്ന് സ്നേഹത്തോടെ പറയുന്നു. തുടർന്ന് പപ്പ അവിടേക്ക് വരികയും, കാര്യം ശരിയാണെങ്കിലും നമ്മളും യോഗ്യരും നേരുള്ളവരും അഭിമാനികളുമെന്നല്ലേ നിന്റെ മുത്തച്ഛൻ പറയാറ് എന്ന് ഭാര്യ അന്നയോട് ചോദിക്കുന്നു. പിന്നീട് ആ അച്ഛനും മക്കളോടൊപ്പം തലയിണയെറിഞ്ഞ് കളിക്കുന്ന രസകരമായ ഒരു സീനാണ്. സ്നേഹനിധിയായ ആ അച്ഛൻ്റെ സ്നേഹം നമ്മെ അതിശയപ്പെടുത്തുന്നു. ജൂതന്മാർക്കെതിരെയുള്ള ഹിറ്റ്ലറിന്റെ നടപടികൾ കുറച്ചുകൂടി ശക്തി ആർജിക്കുന്നതോടെ ഫ്രാൻസിലുള്ള ജൂതന്മാരുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാകുന്നു. ജൂതന്മാർ നാളെ മുതൽ മഞ്ഞ നിറത്തിലുള്ള ജൂതൻ എന്നെഴുതിയ ഒരു നക്ഷത്രം അവരവരുടെ വസ്ത്രങ്ങളിൽ നന്നായി കാണുന്ന വിധം തുന്നിച്ചേർക്കണമെന്ന് ഹിറ്റ്ലറുടെ അറിയിപ്പ് വരുന്നു. അതാകുമ്പോൾ ജൂതന്മാരെ എവിടെ കണ്ടാലും ഹിറ്റ്ലറുടെ നാസി സൈന്യത്തിനെ തിരിച്ചറിയാനും പിടിച്ചുകൊണ്ടു പോകുവാനും എളുപ്പമാണല്ലോ. അതുതന്നെയാണ് അവരുടെ ഉദ്ദേശവും. പിറ്റേ ദിവസം ഈ ചിഹ്നവുമായി സ്കൂളിൽ ചെന്ന ജോയെയും മാർക്കോസിനെയും ഇത്രയും നാൾ സുഹൃത്തുക്കളായി കണ്ടിരുന്ന ക്രിസ്ത്യാനികളായ സഹപാഠികൾ മർദ്ദിക്കുന്നുണ്ട്. എന്നാൽ ബാക്കി സുഹൃത്തുക്കളെല്ലാവരും തന്നെ നോക്കി നിൽക്കുക മാത്രമേ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അന്ന് രാത്രി വീട്ടിലെത്തിയ മാർക്കോസിനെയും ജോയെയും കാത്തിരുന്നത് ഒരു ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു. അവരിരുവർക്കും പപ്പ അദ്ദേഹത്തിന്റെ ഒരു പഴയകാല കഥ പറഞ്ഞു കൊടുക്കുന്നു. മുത്തച്ഛൻ ഉണ്ടായിരുന്ന സമയത്ത് നടന്ന ഒരു സംഭവ കഥ. പണ്ട് റഷ്യയിൽ ജൂതന്മാർക്കെതിരെ ഒരു വലിയ കലാപം പൊട്ടിപ്പുറപ്പെട്ട് അവിടെ ജീവിതം ദുസ്സഹമായപ്പോൾ മകന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അച്ഛൻ ഒറ്റക്ക് നാടുവിടാൻ പപ്പയോട് ആവശ്യപ്പെടുന്നു. അദ്ദേഹം അതനുസരിച്ച് നാടുവിടുന്നു.
അതുപോലെ നിങ്ങളും തനിയെ ഇന്ന് രാത്രി തന്നെ ഈ നാട് വിട്ടു പോകണമെന്ന് പപ്പ ആവശ്യപ്പെടുന്നു. ജർമ്മൻ പട്ടാളക്കാരുടെ കീഴിലല്ലാത്ത ഫ്രാൻസിലെ ഫ്രീ സോൺ ആയ നീസിലേക്കാണ് അവർക്ക് പോകേണ്ടത്. അവിടെ അവരുടെ രണ്ട് മൂത്ത സഹോദരന്മാർ കാത്തിരിക്കുന്നുണ്ടെന്നും ഉടൻ തന്നെ മമ്മിയും പപ്പയും അവിടേക്ക് എത്തിച്ചേർന്ന് എല്ലാവർക്കും നീസിൽ ഒന്നിക്കാമെന്നും പപ്പ വാക്കുകൊടുക്കുന്നു. ഒന്നിച്ചു പോകുന്നത് ഏറെ അപകടം നിറഞ്ഞതായതുകൊണ്ടാണ് ഈ ചലഞ്ചിങ് ആയ തീരുമാനമെടുക്കാൻ ആ പിതാവ് നിർബന്ധിതനായത്. യാത്രാ ചിലവിനായി 20,000 francs എത്തിച്ചേരേണ്ട ഇടവും കാണേണ്ട ആളുകളുടെ ലിസ്റ്റും അടങ്ങിയ ഒരു റൂട്ട് മാപ്പും അദ്ദേഹം അവർക്ക് കൊടുക്കുന്നു. നിങ്ങൾ പോകുന്ന വഴിയിൽ നിങ്ങൾ ആരെയും വിശ്വസിക്കരുതെന്നും എവിടെ വേണമെങ്കിലും നാസി പട്ടാളക്കാരെ പ്രതീക്ഷിക്കണമെന്നും എത്ര വേദനിപ്പിച്ച് ചോദിച്ചാലും നിങ്ങൾ ജൂതന്മാരാണെന്ന സത്യം തുറന്നു പറയരുതെന്നും അച്ഛൻ കൊടുത്ത ആ റൂട്ട് മാപ്പ് ആരെയും ഒരു കാരണവശാലും കാണിക്കരുതെന്നും ആ അച്ഛൻ മുന്നറിയിപ്പ് കൊടുക്കും. വളരെ സങ്കടത്തോടെ മക്കളെ രണ്ടുപേരെയും യാത്രയാക്കിക്കൊണ്ട് അവർ പോയി മറയുന്നത് ജനലിലൂടെ നോക്കിക്കാണുകയാണ് പപ്പയും മമ്മയും. വളരെ തിരക്ക് പിടിച്ച ട്രെയിനിലേക്ക് രണ്ടുപേരും ചാടിക്കയറുന്നു. അടുത്തു കണ്ട സീറ്റിൽ കയറിയിരിക്കുന്നു. അതിവേഗം ട്രെയിൻ പായുകയാണ്. പുറത്തെ കാഴ്ചകളിൽ നോക്കി ഇമവെട്ടാതെ ജോ ഇരിക്കുന്നുണ്ടെങ്കിലും അവന്റെ മനസ്സിൽ നിറയെ പപ്പയും മമ്മയുമാണ്. ശരിക്കും എന്തിൽ നിന്നാണ് ഈ ഒഴിച്ചോട്ടമെന്ന് അവൻ അവനോട് തന്നെ ചോദിക്കുന്നു. പിറ്റേന്ന് അവൻ ഉറക്കത്തിൽ നിന്ന് എന്തോ അപകടം മണത്ത് ചാടി എണീക്കുന്നു. ട്രെയിൻ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതിന് തൊട്ടു മുമ്പ് ട്രെയിനിൽ നിന്ന് കുറെ യാത്രക്കാർ ഓടി രക്ഷപ്പെടുകയാണ്. അവരെ പിന്തുടർന്നുകൊണ്ട് ജർമ്മൻ പട്ടാളവും ഉണ്ട്. കാര്യം എന്താണെന്ന് മനസ്സിലാകാതെ ട്രെയിനിൽ പതറി നിൽക്കുന്ന ഇവരെ രണ്ടുപേരെയും പെട്ടെന്ന് തന്നെ ഒരു ക്രിസ്തീയ പുരോഹിതൻ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് വിളിക്കുന്നു. രണ്ടുപേർക്കും 2 apples വീതം കൊടുത്ത് അത് കഴിക്കാനായി ആവശ്യപ്പെടുന്നു. ഒരിക്കലും പതകരുത്, ആ ഭയപ്പെടുമ്പോഴാണ് പട്ടാളക്കാർ നിങ്ങളെ സംശയിക്കുന്നതെന്നും പറഞ്ഞു കൊടുക്കുന്നു. ട്രെയിനിലായി അവശേഷിക്കുന്ന യാത്രക്കാരുടെ അടുത്ത് പട്ടാളക്കാർ ID proof പരിശോധിച്ച് ജൂതന്മാരല്ലെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് സ്റ്റേഷനിലേക്ക് ഇറക്കിവിടുന്നത്. അവരുടെ അടുത്തെത്തിയ പട്ടാളക്കാരനോട് ഇവർ രണ്ടുപേർ എന്റെ കൂടെയുള്ളവരാണെന്ന് പുരോഹിതൻ പറയുന്നു. ഭയന്നുപോയ ജോയെയും മാർക്കോസിനെയും ആ പുരോഹിതൻ പെട്ടെന്ന് തന്നെ അടുത്തു കണ്ട വാഹനത്തിലേക്ക് കയറ്റി യാത്രയാക്കുന്നു. എന്നും ഇതുപോലെ ആപ്പിൾ കിട്ടിയെന്ന് വരില്ലെന്നും അതുകൊണ്ട് മുഖത്തെ ഭയം മറയ്ക്കാനായി അല്പമൊക്കെ ചിരിക്കാമെന്നും അദ്ദേഹം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. പിന്നീട് ആ യാത്ര ചെന്ന് അവസാനിക്കുന്നത് ഒരു ഗ്രാമപ്രദേശത്താണ്. വാഹനത്തിൽ നിന്ന് ഇറങ്ങിയവരുടെ പിന്നാലെ അവനും പോകുന്നു. അവിടെ നിന്നാണ് അവരുടെ കടത്തുകാരനെ കണ്ടുപിടിക്കേണ്ടത്. കടത്തുകാരൻ അവരെ ഭദ്രമായി ഫ്രീ സോണിലേക്ക് കൊണ്ടുപോകും. എന്നാൽ കടത്തുകാരനെ കാത്തിരുന്ന് നേരം പാതിരയോടടുക്കുന്നു. ദൂരെ നിന്ന് പട്ടാളക്കാരുടെ വാഹനത്തിന്റെ അലർച്ച കേട്ടതും അവർ ഓടി വിളിക്കുന്നു. പാതിരാത്രിയിൽ നാടുവിടാനൊരുങ്ങുന്ന ജൂതന്മാരെ തേടി ഇറങ്ങിയതാണ് അവർ. ഭാഗ്യം കൊണ്ട് ഇരുവരും രക്ഷപ്പെടുന്നു. അപ്പോഴേക്കും അവിടേക്ക് കടത്തുകാരൻ വരുന്നു. അദ്ദേഹം ഇരുവരെയും ഒരു ഇടുങ്ങിയ വഴിയിലൂടെ സുരക്ഷിതമായ ഒരിടത്ത് എത്തിക്കുന്നു. പോകുന്ന വഴിയിലെല്ലാം അവർ പട്ടാളക്കാരുടെ വെടിയൊച്ചുകൾ കേൾക്കുന്നുണ്ട്. കടത്തുകാരന്റെ ഫ്രണ്ടായ ഒരു കർഷകന്റെ വീടായിരുന്നു അത്. ഇന്ന് രാത്രി തൽക്കാലം അദ്ദേഹത്തിന്റെ വൈക്കോൽ പുരയിൽ തങ്ങാമെന്നും ഇവിടുന്ന് 10 minutes നടന്നാൽ നീസിലെത്തുമെന്നും അദ്ദേഹം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. രാത്രി ഉറങ്ങാൻ നേരം ജോ മാർക്കോസിനോട് നീസിൽ എന്ത് സ്വാതന്ത്ര്യമാണ് നമുക്കുണ്ടാവുക എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ജൂതരായി നടക്കാനും സ്വാതന്ത്ര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉറങ്ങാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് മാർക്കോസ് മറുപടി പറയുന്നു. അങ്ങനെ പിറ്റേന്ന് പാട്ടും പാടി രണ്ടുപേരും നീസിലേക്ക് വച്ചു പിടിക്കുന്നു. നടക്കുന്നതിനിടയിൽ ജോയുടെ കാൽപാദം മുറിഞ്ഞിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട മാർക്കോസ് അനുജനെ അവന്റെ ചുമലിൽ കയറ്റി യാത്ര തുടരുന്നു. വളരെ നന്ദിയുണ്ട് മാർക്കോസ് എന്ന് പറയുമ്പോൾ, ഇതൊക്കെ എന്ത്, നീ എന്റെ കുഞ്ഞനിയനല്ലേ, വേണ്ടി വന്നാൽ ഭൂമിയുടെ അറ്റം വരെ നിന്നെ ഞാൻ ചുമക്കുമെന്നും പറയുന്നു. പല വഴികളിലൂടെ അവർ സഞ്ചരിക്കുന്നു. ഇത്ര സ്വാതന്ത്ര്യത്തോടെയുള്ള യാത്ര അവർ ആസ്വദിച്ചിട്ടേയില്ല. ചോദിക്കാനും പറയാനും ആരുമില്ല. സ്കൂളിൽ പോകാതെ ഇഷ്ടമുള്ളിടത്തൂടെ സഞ്ചരിച്ച് ഇതൊരു ഒളിച്ചോട്ടമാണെന്ന കാര്യം പോലും അവർ മറന്നിരുന്നു. പലതരം ആളുകളെയും അവർ കണ്ടുമുട്ടുന്നു. അവരുടെ മുഖത്ത് ചിരിയുണ്ടെങ്കിലും എല്ലാവരുടെ ഉള്ളിലും ഭയമായിരുന്നു. എത്ര മറക്കാൻ ശ്രമിച്ചാലും അവരുടെ കണ്ണുകളിൽ അത് കാണാം. അങ്ങനെ അവർ നീസിലെത്തുന്നു. വളരെ സുന്ദരവും സമാധാനവും നിറഞ്ഞ ഒരിടമാണ് നീസ്. അവിടെ എത്തിച്ചേർന്ന അവർ മൂത്ത ചേട്ടന്മാരെ കണ്ടുപിടിക്കുന്നു. ഒടുവിൽ പപ്പയും അമ്മയും എത്തിച്ചേരുന്നതോടെ അവർ വീണ്ടും നീസിൽ ഒരുമിക്കുന്നു. അവർ ഒരുമിച്ചുള്ള ദിവസങ്ങളെല്ലാം വളരെ മനോഹരമായാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ബീച്ചിൽ വച്ച് ഇനി ഒരിക്കലും എന്നെ പിരിഞ്ഞു പോകരുതെന്ന് ജോ പപ്പയോടും അമ്മയോടും പ്രോമിസ് ചെയ്യിക്കുന്നുണ്ട്. അമ്മയുടെ ആ വർഷത്തെ പിറന്നാൾ ആഘോഷമാക്കാൻ അവർ തീരുമാനിക്കുന്നു. ജോ മമ്മിക്ക് വേണ്ടി ഒരു വയലിൻ സമ്മാനിക്കുന്നു. അവൻ നന്നായി അധ്വാനിച്ച് സ്വരുക്കൂട്ടിയ പൈസ കൊണ്ട് വാങ്ങിയതാണ് അത്. എന്തിനാണിത് വാങ്ങിയതെന്ന് സ്നേഹത്തോടെ അമ്മ ചോദിക്കുമ്പോൾ, ഇത് മമ്മിക്ക് വേണ്ടിയല്ല എനിക്ക് വേണ്ടിയാണ്.
മമ്മിയുടെ മ്യൂസിക് ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടെന്നും കുഞ്ഞുജോ പറയുന്നു. അവളെല്ലാം മറന്ന് അന്ന് രാത്രി വയലിൻ മനോഹരമായി വായിക്കുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു പോലീസ് വാതിൽ തുറക്കൂ എന്ന ഒരു അട്ടഹാസം കേട്ടത്. അവരുടെ വീടിന് മുന്നിൽ പോലീസ് വന്നു നിൽക്കുകയാണ്. ഭയന്ന് നിൽക്കുന്ന എല്ലാവരെയും പപ്പ സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഒളിപ്പിക്കുന്നുണ്ട്. ശേഷം പപ്പ പോയി വാതിൽ തുറക്കുന്നു. നിർബന്ധിത തൊഴിൽ സേവനത്തിൽ പങ്കെടുപ്പിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ മൂത്ത രണ്ട് മക്കളെ പിടിച്ചുകൊണ്ടു പോകുവാൻ വന്നതാണ് അവർ. അവരിവിടെ ഇല്ല എന്നും വരുമ്പോൾ പറയാം എന്നും ഗുഡ് നൈറ്റ് പറഞ്ഞ് പപ്പ വാതിലടക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ പോലീസിന് പോകാൻ ഭാവമില്ല. ആരാണ് അവിടെ വഴിയിൽ വായിച്ചുകൊണ്ടിരുന്നത്? അതൊരു ജൂത സംഗീതമായിരുന്നല്ലോ എന്ന് അവർ ചോദിക്കുന്നു. പെട്ടെന്ന് അവിടേക്ക് മമ്മ വയലിനെടുത്തുകൊണ്ട് വരികയും ഞാനാണത് വായിച്ചത്, പക്ഷേ അതൊരു റഷ്യൻ സംഗീതമാണെന്നും പറയുന്നു. അവരിരുവരുടെയും ഐ ഡി പ്രൂഫ് പരിശോധിച്ചതിന് ശേഷം അവർ അവിടെ നിന്നും മടങ്ങുന്നു. ജർമ്മൻ പട്ടാളക്കാർ നീസിൽ ജൂതന്മാരെ തേടി വന്നതോടെ ആ കുടുംബം പിന്നെയും പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നു. ഇത്തവണ ജോയെയും മാർക്കോസിനെയും ഗവൺമെന്റിന്റെ കീഴിലുള്ള കാത്തോളിക് ബോയ്സ് ക്യാമ്പിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതിന്റെ നടത്തിപ്പുകാരൻ പപ്പയുടെ ഫ്രണ്ട് ആയതുകൊണ്ട് കുട്ടികൾ ജൂതന്മാരാണെന്ന വിവരം രഹസ്യമാക്കുകയും കാത്തോലിക് വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന രീതിയിലും ക്യാമ്പിലുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നു. പപ്പയെയും അമ്മയെയും തനിക്കിന് വേർപിരിയാനാവില്ലെന്നും എനിക്ക് നിങ്ങളോടൊപ്പം പാരീസിലേക്ക് വരണമെന്നും കെഞ്ചുകയാണ് ജോ, വാത്സല്യത്തോടെ അവന്റെ പപ്പ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. മോൻ പിടിച്ചു നിൽക്കണം, നമ്മളെല്ലാവരും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ഒരുമിച്ച് നിന്നാൽ അത് അപകടമാണ്. ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് നോക്കി പോകണം, ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. നമ്മൾ വീണ്ടും പാലസിൽ ഒന്നിക്കുമെന്ന് പ്രതീക്ഷ നൽകിക്കൊണ്ട് കണ്ണീരോടെ വിട പറയുന്നു. അച്ഛൻ്റെ ഈ വിട പറച്ചിൽ നമുക്ക് കണ്ണീരോടെയല്ലാതെ കണ്ടു നിൽക്കാനാകില്ല. ക്യാമ്പിലെ മുതിർന്ന കുട്ടി അവർക്ക് ക്യാമ്പിലെ ചര്യകൾ വിശദീകരിച്ചു കൊടുക്കുന്നു. അവർക്ക് ആവശ്യമായുള്ള സാധനങ്ങളും മറ്റും നൽകി അവർക്കായുള്ള ഡോർമെട്രി കാണിച്ചു കൊടുക്കുന്നു. ക്യാമ്പിലെ മറ്റു കുട്ടികളുമായുള്ള സൗഹൃദത്തിൽ അവർ പതിയെ അവരുടെ ദുഃഖങ്ങൾ മറക്കുന്നു. അൾജീരിയക്കാരനായ ഒരു പയ്യനെ അവർ പരിചയപ്പെടുന്നു. ഏഞ്ചൽ എന്നാണ് അവന്റെ പേര്. അവന്റെ ചേട്ടനെ കാണാൻ അൾജീരിയയിൽ നിന്ന് പാരീസിൽ വന്നതാണ് അവൻ. പക്ഷെ അപ്പോഴാണ് അൾജീരിയയിൽ ബ്രിട്ടീഷുകാർ യുദ്ധം ആരംഭിക്കുന്നത്. അങ്ങനെ തിരിച്ചു പോകാനാകാതെ അവൻ ഇവിടെ കുടുങ്ങുന്നു. ക്യാമ്പിലെ ദിനങ്ങൾ നീണ്ടുപോകുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ അവരും ഈ അൾജീരിയക്കാരന്റെ കഥ പോലൊന്ന് മെനഞ്ഞെടുക്കുന്നു. തങ്ങളും അൾജീരിയക്കാരാണെന്നും അവിടെ യുദ്ധം നടക്കുന്നത് കാരണം പാരീസിൽ പെട്ടുപോയതെന്നും അവർ പറയുന്നു. മമ്മയെയും പപ്പയെയും കാണാൻ ജോ വാശി പിടിക്കുന്നുണ്ട്. ആയിടക്കാണ് ക്യാമ്പിലേക്ക് പച്ചക്കറി കൊണ്ടുവരുന്ന ചെറുപ്പക്കാരനുമായി അവർ അടുപ്പത്തിലാകുന്നത്. അദ്ദേഹത്തോടൊപ്പം നീസിലേക്ക് പപ്പയെയും മമ്മയെയും കാണാൻ വേണ്ടി പോകാൻ പ്ലാൻ എടുക്കുകയും ചെയ്യുന്നു. ചുമ്മാ കറങ്ങാൻ പോകാനാണെന്നാണ് അയാളോട് പറയുന്നത്. അങ്ങനെ അവർ മൂന്നുപേരും കൂടി യാത്ര തിരിക്കുന്നു. ചെറുപ്പക്കാരൻ ഒരു വീടിനു മുമ്പിൽ വണ്ടി നിർത്തിയിട്ട് ഞാൻ ഇപ്പോൾ വരാം, നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോണമെന്ന് പറയുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടും കാണാതിരുന്നപ്പോൾ ആദ്യം മാർക്കോസും തുടർന്ന് ജോയും ആ വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്നു. അവിടെ വെച്ച് പട്ടാളക്കാർ അവരെ മർദ്ദിക്കുകയും തുടർന്ന് ഒരു വലിയ സൈനിക കോട്ടയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നു. അവിടെ പല സ്ഥലങ്ങളിൽ നിന്ന് പ്രായഭേദമന്യെ ഒരുപാട് ആളുകളെ ബന്ദികളാക്കി കൊണ്ടുവരുന്നുണ്ട് പട്ടാളക്കാർ. യാതൊരു ദാക്ഷിണ്യവും കൂടാതെയാണ് അവരോട് പട്ടാളക്കാർ പെരുമാറുന്നത്. അവരുടെ ജനറൽ നടന്നു വരുമ്പോൾ ഒരു മുന്നറിയിപ്പും കൂടാതെ വഴിയിലുള്ളവരെല്ലാം തൊഴിച്ച് മാറ്റുന്നുണ്ട് അവർ. ആൾക്കൂട്ടത്തിനിടയിൽ അവരുടെ അച്ഛനും അമ്മയും ഉണ്ടോ എന്ന് ഉറ്റുനോക്കുകയാണ് ജോയും ചേട്ടനും. തുടർന്ന് അവർ തങ്ങളുടെ ഊഴത്തിനായി ജനറലിന്റെ മുന്നിൽ കാത്തു നിൽക്കുകയാണ്. ജനറലിന്റെ റൂമിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നവരെ കണ്ട് അവർ ഭയന്നു പോകുന്നു. മാർക്കോസിന്റെ തൊട്ടു മുൻപിലാണ് ആ ചെറുപ്പക്കാരൻ നിൽക്കുന്നത്. ചെറുപ്പക്കാരന്റെ പേപ്പറുകളെല്ലാം പരിശോധിച്ചതിന് ശേഷം അതെല്ലാം വ്യാജരേഖകളാണെന്നും നീ ജൂതനാണോ എന്നും ജനറൽ ചോദിക്കുന്നു. അല്ല, അയാൾ മറുപടി പറഞ്ഞു. ശേഷം അയാളുടെ മുഖത്ത് പട്ടാളക്കാരൻ അടിക്കുന്നു. കൂടുതൽ കനത്തിലായി പിന്നെ ചോദ്യം, നീ വിമതനല്ലടാ എന്ന് ചോദിക്കുന്നു. വിമതരുടെ കഴുത്തറക്കാനാണ് ഞങ്ങൾക്കിഷ്ടം, അതാണ് ഞങ്ങൾക്കുള്ള ഓർഡർ. ഞങ്ങളുടെ മുന്നിൽ നീ ഇപ്പോൾ വിമതനാണെന്നും അദ്ദേഹം ആവർത്തിക്കുന്നു. എന്നാൽ തുടർച്ചയായി അല്ല എന്ന മറുപടിക്ക് അയാളെ അവർ മർദ്ദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവസാനം ആ ചെറുപ്പക്കാരനിലെ ജൂതൻ ഉണരുന്നു. ഞാനൊരു ജൂതനും കൂടാതെ ഒരു വിമതൻ കൂടിയാണ്. എന്നെ നിങ്ങൾ കൊന്നേക്ക്, എന്നാൽ ഇതുകൊണ്ട് ഒരു മാറ്റവും സംഭവിക്കില്ല. നിങ്ങൾക്ക് ഒരിക്കലും യുദ്ധം ജയിക്കാനാകില്ല. നീയൊക്കെ എന്നെ തോറ്റതാണെന്നും അയാൾ ധീരതയോടെ ജനറലിന്റെ മുഖത്തു നോക്കി പറയുന്നു. ശേഷം തോക്കിനുനയിൽ അയാളെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. തുടർന്ന് ഒരു വെടിയോ ചെയ്യും കേൾക്കുന്നു. അടുത്തത് മാർക്കോസിന്റെ ഊഴമാണ്. ഞങ്ങൾ കാത്തോലിക് ക്യാമ്പിലെ കുട്ടികളാണെന്നും ഞങ്ങൾക്കിതുമായി ഒരു ബന്ധവുമില്ല എന്നും ഞങ്ങൾ അയാളോടൊപ്പം പച്ചക്കറി വാങ്ങാൻ വന്നതാണെന്നും ഇവൻ എന്റെ അനുജനാണെന്നും അവൻ കരഞ്ഞുകൊണ്ട് പറയുന്നു. എന്നാൽ ജനറൽ ഒട്ടും അലിവില്ലാതെയാണ് അവരോട് പെരുമാറുന്നത്.
ജോസഫിനെ അയാൾ അടിക്കുന്നു. ഞാൻ ഒന്നുകൂടി ചോദിക്കും, നിങ്ങൾ ജൂതരാണോ? അല്ല. പിന്നീട് അവരെ രണ്ടുപേരെയും പട്ടാളക്കാർ ചേർന്ന് മർദ്ദിക്കുന്നു. ശേഷം അവരെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നു. ഡോക്ടർ അവരെ പരിശോധിക്കുകയും അവരുടെ ശരീരത്തിൽ കണ്ട ജൂതചിഹ്നം കണ്ട് അവർ ജൂതരാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നു. എന്നാൽ അത് ശസ്ത്രക്രിയയിലുണ്ടായ ഒരു മുറിവാണെന്നും മതപരമായതല്ലെന്നും വിധി എഴുതി അദ്ദേഹം ഇവരെ രക്ഷിക്കുന്നു. ദിവസവും നൂറുകണക്കിന് ആളുകൾക്ക് ശിക്ഷ വിധിക്കുന്ന ആ ഡോക്ടർ എന്തിനാണ് അവരെ രക്ഷിച്ചതെന്ന് ജോക്കി മനസ്സിലാകുന്നില്ല. പിന്നെയും നേരെ ജനറലിന്റെ മുമ്പിലേക്ക്. അദ്ദേഹം ഇരുവരെയും മാറ്റി നിർത്തി കുഴപ്പിക്കുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അതിസമർത്ഥമായ രീതിയിൽ അവർ മറുപടി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കാത്തോലിക്കാരനായ മാർക്കോസിന്റെ മാമോദിസ അമ്മയുടെ ആഗ്രഹപ്രകാരം മീസിലെ ക്രിസ്തീയ പള്ളിയിൽ വെച്ചായിരുന്നുവെന്ന് ജനറലിനോട് മാർക്കോസ് പറയുമ്പോൾ അയാൾ അവന് രണ്ട് ദിവസത്തെ അവധി നൽകുകയും മാമോദിസ നടന്ന രേഖകളുമായി നീ തിരികെ വരണമെന്നും അല്ലെങ്കിൽ നിന്റെ അനിയനെ നീ ഇനി കാണില്ലെന്നും മുന്നറിയിപ്പ് നൽകുന്നു. കള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടും ഞാൻ തിരിച്ചുവരും, നീ ധൈര്യമായിരിക്കണമെന്നും പറഞ്ഞ് ജോയെ സമാധാനിപ്പിച്ചുകൊണ്ട് മാർക്കോസ് അവിടെ നിന്നും മീസിലേക്ക് പോകുന്നു. ജോ വളരെ അവശനാണ്. ചേട്ടന്റെ വേർപാട് കൂടിയായപ്പോൾ ആ കുഞ്ഞു മനസ്സിനത് താങ്ങാനാകുന്നില്ല. അവൻ ചേട്ടൻ പോയി മറയുന്നത് നോക്കി വിതുമ്പുന്നു. അവന് മിനിഞ്ചൈറ്റിസ് എന്ന രോഗം പിടിപെടുകയും അബോധാവസ്ഥയിലായി പോകുകയും ചെയ്യുന്നു. അവനെ രക്ഷപ്പെടുത്തിയ അതേ ഡോക്ടർ തന്നെയാണ് അവനെ ചികിത്സിച്ച് രോഗം ഭേദമാക്കുന്നത്. അദ്ദേഹം ഒരു ജൂതനായിരുന്നുവെന്നും ആ വിവരം അറച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ സേവനമനുഷ്ഠിച്ചിരുന്നതെന്നും ജോയോട് പറയുന്നു. ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഒട്ടും അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കണമെന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തെയും ജൂതന്മാരുടെ ക്യാമ്പുകളിലേക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകുകയാണെന്ന് ജോയോട് പറയുന്നു. അദ്ദേഹം ജോയ്ക്ക് അവരുടേതായിട്ടുള്ള ആ ഗോളി കൊടുത്തിട്ട് പറയുന്നു, പോരാടുകയാണെങ്കിൽ ദാ ഇതുപോലെ ജീവിതം മുറുകെ പിടിക്കുക, തീർച്ചയായും അതിൽ നിന്ന് നീ പുറത്തു കടക്കും. രണ്ട് തവണ നീ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, ജീവിക്കാൻ നിനക്കൊരു കാരണമുണ്ടെന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് നീ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും, എന്നിട്ട് അഭിമാനിക്കും. പിന്നീട് നീസിൽ നിന്ന് മാർക്കോസ് വ്യാജരേഖകളുമായി വരുന്നു. കൂടെ പപ്പയുടെ ഫ്രണ്ടായ കാത്തോലിക്കൻ പുരോഹിതനുമുണ്ട്. അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ് അദ്ദേഹം. എന്നാൽ ഇതെല്ലാം വ്യാജരേഖകളാണെന്ന് ജനറൽ പുരോഹിതനോട് തർക്കിക്കുന്നു. പപ്പയെ കാണാൻ തനിക്ക് പറ്റിയില്ലെന്നും നമുക്ക് ഇവിടെ നിന്നിറങ്ങി നേരെ അവരെ കണ്ടുപിടിക്കാമെന്നും മാർക്കോസ് ജോയോട് പറയുന്നു. ഇതിനിടയിൽ ജനറൽ ഒരു കെണി വയ്ക്കുന്നു. തക്കാളി പറിച്ചുകൊണ്ട് വരാനായി ആ സൈനിക കോട്ടയുടെ പുറം വാതിലിനോട് ചേർന്നുള്ള ഒരു പച്ചക്കറി തോട്ടത്തിലേക്ക് കുട്ടികളെ പറഞ്ഞുവിടുകയും അവർക്ക് രക്ഷപ്പെടാൻ പാകത്തിന് അതിനോട് ചേർന്നുള്ള ഗേറ്റ് തുറന്നു വയ്ക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം മുകളിൽ നിന്ന് വീക്ഷിക്കുകയാണ് ജനറലും പുരോഹിതനും. അവർ ഈ അവസരം ഉപയോഗിച്ച് പുറത്തു ചാടിയില്ലെങ്കിൽ നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ സമ്മതിക്കാമെന്നും നിങ്ങൾക്ക് അവരെ കൊണ്ടുപോകാമെന്നും പുരോഹിതനോട് ജനറൽ പറയുന്നു. കുട്ടികൾ ഗേറ്റിനോട് ചേർന്ന് കണ്ണും നട്ട് അതിനരികിലേക്ക് അനങ്ങുന്നത് കണ്ട് പുരോഹിതൻ മുകളിൽ നിന്ന് വിയർക്കുകയാണ്. എന്നാൽ ഗേറ്റിന് വെളിയിലായി ജനറൽ നിർത്തിയിരുന്ന ഒരു പട്ടാളക്കാരന്റെ നിഴൽ ശ്രദ്ധയിൽപ്പെട്ട അവർ ഇതൊരു കെണിയാണെന്ന് മനസ്സിലാക്കി ആ ശ്രമം ഉപേക്ഷിക്കുന്നു. അങ്ങനെ പുരോഹിതന്റെ കൂടെ അവരെ പറഞ്ഞുവിടുന്നു. പുറത്ത് അവരെ കാത്ത് ഒരു കാർ നിന്നിരുന്നു. ആ കാറിൽ കയറി അവർ അവിടെ നിന്ന് പുറപ്പെടുന്നു. കാറിന്റെ ഉള്ളിൽ നിന്ന് അവരുടെ പപ്പയെ കണ്ട് അവർ സന്തോഷമുണ്ട് തുള്ളിച്ചാടുന്നു. ജോയുടെ കണ്ണിന്റെ പുറകിലുള്ള മുറിവ് കണ്ട് എന്തു പറ്റിയതാണെന്ന് പപ്പ ചോദിക്കുന്നു. നിങ്ങളെ വീണ്ടും കാണാൻ പറ്റുമെങ്കിൽ അടിയുടെ വേദന സഹിക്കുന്നതല്ലേ നല്ലത് എന്ന് ജോ വേദനയോടെ മറുപടി പറയുന്നു. കുറെ നാളുകൾക്ക് ശേഷം അവരിരുവരും പപ്പയുടെ തോളോട് ചേർന്ന് സമാധാനത്തോടെ കാണുന്നു. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പപ്പയ്ക്ക് ഒരു പിടിയും ഉണ്ടായിരുന്നില്ല. യുദ്ധം അവസാനിച്ചാൽ പാരീസിൽ വച്ച് കാണാമെന്ന് പപ്പ പ്രോമിസ് ചെയ്തുകൊണ്ട് അവരെ തിരികെ കാത്തോലിക് ക്യാമ്പിൽ കൊണ്ടുചെന്നാക്കുന്നു. ഒരു ദിവസം രാത്രി വളരെ വൈകി അവരുടെ മമ്മിയുടെ ഫോൺ കോൾ വരുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടെ നിന്ന് മാറണമെന്നും പപ്പയ്ക്ക് നിങ്ങളുടെ അവസ്ഥ വന്നുപോയെന്നും അമ്മ പറഞ്ഞ് വിതുമ്പുന്നു. പപ്പയെ അറസ്റ്റ് ചെയ്ത് ക്യാമ്പിലേക്ക് കൊണ്ടുപോയതറിഞ്ഞ ജോ പക്ഷേ കരഞ്ഞില്ല. ദേഷ്യം കൊണ്ട് അവൻ്റെ കണ്ണീരെല്ലാം വറ്റിയിരുന്നു. വീണ്ടും ഒരു ഒളിച്ചോട്ടം കൂടി. ആരും തിരിച്ചറിയാത്ത ഒരിടത്തേക്ക് അവർ പലായനം ചെയ്യുന്നു. രാത്രിയും പകലും കടന്നുപോയി. അവർ ഫ്രാൻസിലെ റുമിലിയിലേക്കാണ് നേരെ പോയത്. അവിടെ ഏകദേശം ഒരു 6 മാസക്കാലം ചെലവഴിക്കുന്നു. ജോ അവിടെയുള്ള ഒരു നാസി അനുഭാവിയുടെ ബുക്ക് സ്റ്റോറിൽ ലൈബ്രറി ബോയ് ആയും മാർക്കോസ് വിമതർ നടത്തുന്ന ഹോട്ടലിലെ ജീവനക്കാരനായും കഴിഞ്ഞുകൂടി. ബുക്ക് സ്റ്റോറിന്റെ ഉടമയും അദ്ദേഹത്തിന്റെ മകനും കടുത്ത ജൂതവിരുദ്ധരാണ്. അദ്ദേഹത്തിന്റെ മകൻ നാസി സേനയിലെ ഒരു പട്ടാളക്കാരനാണ്. ജോ ജൂതനാണെന്ന വിവരം രഹസ്യമാക്കിയിട്ടാണ് അവിടെ കയറിപ്പറ്റിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ മകൾ ഫ്രാൻസ്വ ഒരു സാധുവാണ്. അവളോ
അവളോട് ജോസഫിന് പ്രണയം തോന്നുന്നു. പക്ഷെ അവളോട് ഇതുവരെ അവൻ ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. ഒരു ദിവസം ജോയെ അത്താഴത്തിനായി മുതലാളി അയാളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അവിടെ എത്തിയ അവനെ മുതലാളിയുടെ മകൻ വന്ന് ആട്ടിയിറക്കാൻ ശ്രമിക്കുമ്പോൾ ഫ്രാൻസ്വ വന്ന് അവനെ അകത്തേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരും കഴിക്കാനിരിക്കുമ്പോൾ ആ അച്ഛനും മകനും ചേർന്ന് ജൂതവിരുദ്ധ പരാമർശങ്ങൾ അഴിച്ചു വിടുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ജോ മിണ്ടാതിരുന്നു. തുടർന്ന് ജോയും ഫ്രാൻസ്വയും നടക്കാനിറങ്ങുമ്പോൾ ജോ അവൻ്റെ മനസ്സിലുള്ളത് അവളോട് തുറന്നു പറയുന്നു. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കുക മാത്രം ചെയ്തു. പെട്ടെന്ന് അവിടേക്ക് ഫ്രാൻസ്വയുടെ ചേട്ടനും കൂടെ കുറച്ച് പട്ടാളക്കാരും ചേർന്ന് മാർക്കോസ് ജോലി ചെയ്യുന്ന ഹോട്ടലിലെ വിമതരെ പിടിച്ച് ബന്ദികളാക്കി കൊണ്ടുവരികയും നിർദാക്ഷിണ്യം അവിടെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നു. ഇത് കണ്ട് രണ്ടുപേരും വല്ലാതെ ഭയപ്പെടുന്നു. തൻ്റെ തോളിൽ ചാരി പേടിച്ച് വിതുമ്പുന്ന ഫ്രാൻസ്വയെ ജോ പതിയെ തലോടുന്നു. ജോ അവൻ കണ്ട കാഴ്ച മാർക്കോസിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവരുടെ ഇരിക്കുന്നതിന് മുകളിലൂടെ ബ്രിട്ടീഷ് വിമാനം പറന്നുപോകുന്നത് കണ്ട് ഫ്രാൻസ് ഉടനെ സ്വതന്ത്രമാകുമെന്നും തങ്ങൾക്കുടനെ മമ്മയെയും പപ്പയെയും കാണാമല്ലോ എന്നോർത്തും വളരെയധികം സന്തോഷിക്കുന്നു. പിറ്റേ ദിവസം പത്രക്കെട്ടുകൾ കയ്യിലെടുത്ത ജോ സന്തോഷമുണ്ട് തുല്ലിച്ചാടുകയാണ്. പാരീസ് സ്വതന്ത്രമായിരിക്കുന്നു എന്ന് ഉറക്കെ അവൻ ആ നഗരത്തിലൂടെ വിളിച്ചു കൂവുകയാണ്. ജർമ്മൻ പട ഫ്രാൻസിൽ നിന്ന് പോയിരിക്കുന്നു. എല്ലാം അവസാനിച്ചിരിക്കുന്നു. നാടാകെ ആഹ്ലാദിക്കുകയാണ്. എല്ലാവരും ഫ്രാൻസിന്റെ പതാക പിടിച്ചുകൊണ്ട് അവരുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നു. നാസി പടകൾക്ക് എല്ലാ സഹായവും കൊടുത്ത് ജൂതവിദ്വേഷം പറഞ്ഞു നടന്നിരുന്നവരെയെല്ലാം നല്ല രീതിയിൽ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പാരീസിലേക്ക് ഒരു ബസ് പോകുന്നുണ്ടെന്നും നമുക്ക് പുറപ്പെടാമെന്നും നീ നേരെ പോയി നിന്റെ സാധനങ്ങളുമൊക്കെ എടുത്തു വാ എന്നും മാർക്കോസ് ജോയോട് പറയുന്നു. എന്നാൽ അവന് ഫ്രാൻസിയുടെ ജീവൻ അപകടത്തിലാണെന്നും അവളെയും തൻ്റെ കൂടെ ഫ്രാൻസിലേക്ക് കൊണ്ടുപോകണമെന്നും ചേട്ടനോട് പറയുന്നു. അങ്ങനെ ചേട്ടൻ മാത്രമായി ഫ്രാൻസിലേക്ക് മടങ്ങുന്നു. അവൻ നേരെ അവൻ്റെ മുതലാളിയുടെ ബുക്ക് സ്റ്റോറിലേക്ക് ഓടുന്നു. അവരെ ജനങ്ങളെല്ലാവരും കൂടി മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ജോ അവരോട് നിർത്താൻ ആവശ്യപ്പെടുകയും ഇയാൾ ഒരു ജൂതനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നും പറയുന്നു. ആരെയാണ് ഇവൻ രക്ഷിച്ചതെന്ന് ചോദിക്കുമ്പോൾ എന്നെയാണ്, ഞാൻ ജൂതനാണ് എന്ന് ഉറക്കെ സ്വാതന്ത്ര്യത്തോടെ പറയുന്നു. എന്റെ മുതലാളിക്ക് അതറിയാമായിരുന്നുവെന്നും അവൻ പറയുന്നതോടെ അയാൾ അമ്പരന്നു പോകുന്നു. ഇത്രയും നാൾ തള്ളി പറഞ്ഞിരുന്ന ജൂതനിലൊരാൾ രക്ഷകനായി വന്നതിന്റെ കുറ്റബോധം അയാളുടെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നുണ്ട്. അയാളുടെ ഭാര്യ അവനോട് നന്ദി പറയുന്നു. അവൻ ഫ്രാൻസുമായി അന്വേഷിച്ച് ചെല്ലുമ്പോഴേക്കും അവൾ അവിടെ നിന്ന് ഒരു വാഹനത്തിൽ കയറി പോയിരുന്നു. അവൻ അത് നോക്കി കുറേ നേരം നിൽക്കുന്നു. അങ്ങനെ അവൻ ഒറ്റയ്ക്ക് സ്വാതന്ത്ര്യത്തോടെ അവൻ്റെ ജന്മനാട്ടിലേക്ക് 2.5 കൊല്ലങ്ങൾക്ക് ശേഷം യാത്ര തിരിക്കുന്നു. തുടക്കത്തിൽ കാണിച്ച സീനിൻ്റെ തുടർച്ചയാണ് പിന്നെ. അവൻ പപ്പയുടെ സെലൂണിലേക്ക് പോകുന്നു. സെലൂണിലേക്ക് ഒരാൾ കയറി പോകുന്നത് കണ്ട ജോ പപ്പയെന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അവിടേക്ക് പായുന്നു. എന്നാൽ അതവൻ്റെ മൂത്ത സഹോദരനായിരുന്നു. തുടർന്ന് അവിടേക്ക് അവൻ്റെ മറ്റു സഹോദരന്മാരും മമ്മിയും കൂടി ഓടിവരുന്നു. അങ്ങനെ വികാര തീവ്രമായി അവരുടെ ഒത്തുകൂടൽ സംഭവിക്കുന്നു. പപ്പ എവിടെയെന്നുള്ള അവൻ്റെ ചോദ്യത്തിന് മൗനമായിരുന്നു എല്ലാവരുടെയും ഉത്തരം. എന്നാൽ പപ്പ ഇനി ഒരിക്കലും മടങ്ങി വരില്ലെന്ന് അവനോട് മാർക്കോസ് പറയുന്നതിലൂടെ അവൻ്റെ ഹൃദയം തകർന്നു പോകുന്നു. പപ്പ ഒരിക്കൽ എന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഭൂമിയിൽ ഒരു നല്ല മനുഷ്യൻ മരിക്കുമ്പോൾ പ്രതീക്ഷയുടെ തിരുനാളമായി ആകാശത്ത് ഒരു നക്ഷത്രം പ്രകാശിക്കും. അത് സത്യമാണ്. പപ്പ ഇവിടെയുണ്ട്, ഇവിടെ തന്നെ ഉണ്ടാകും. ജോയുടെ ഈ വാക്കുകളിലൂടെ ഈ സിനിമ അവസാനിക്കുകയാണ്. മതങ്ങളുടെയും വംശീയതയുടെയും പേരിൽ മനുഷ്യർ തമ്മിൽ ചാകുന്ന ഈ കാലത്ത് ഈ സിനിമ തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒന്നാണ്. ഈ കഥ നിങ്ങൾക്കായി നറേറ്റ് ചെയ്തത് സുമയ്യ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ താഴെ കമൻ്റ് ചെയ്ത് അറിയിക്കുക. ഞങ്ങൾ ചെയ്തിടാനായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫിലിമിൻ്റെ പേര് നിങ്ങൾക്ക് താഴെ കമൻ്റ് ഇടാം. താങ്ക്സ് ഫോർ വാച്ചിങ്.